ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ഇനി ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ ഇതിന് മുൻപൊരു ഉംറയ്ക്ക് പോകുന്ന വീഡിയോ ചെറിയൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മൊത്തത്തിലെല്ലാം കൂടി കവർ ചെയ്തിട്ടൊന്നല്ല, ചെറിയ കുറച്ച് ഭാഗങ്ങൾ. എൻ്റെ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കിടുക എന്നുള്ളൊരു രീതിയിലുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ വ്ളോഗ് കാണാൻ ഇഷ്ടമുള്ളവർ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ എന്താണോ നിങ്ങൾക്ക് തോന്നിയതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാട്ടോ. അപ്പോൾ 18-ാം തീയതി രാവിലെ 11:30 നെടുമ്പാശ്ശേരി നിന്നായിരുന്നു കേട്ടോ ഫ്ലൈറ്റ്. സൗദി ഫ്ലൈറ്റ് ആയിരുന്നു, അതുകൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു, യാത്രയൊക്കെ സുഖമായിരുന്നു. അപ്പോൾ അതാ നെടുമ്പാശ്ശേരിയിൽ നിന്ന് നമ്മുടെ ഫ്ലൈറ്റൊക്കെ പൊങ്ങി നല്ല അതിമനോഹരമായ കാഴ്ചകളുമായിട്ട് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സൗണ്ടിന് ചെറുതായിട്ടൊരു വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്, നല്ല അലോസരം ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. ചുമ ഉണ്ടായിരുന്നു, അത് ചുമ മാറിയിട്ടില്ല, അത് കാരണം കൊണ്ടാണ് ഈ സൗണ്ട് ഇങ്ങനെ. അപ്പോൾ കുറേ ദിവസമായിട്ടൊന്നും വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ വീഡിയോസുമായിട്ട് വന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ ഇതാ ഫ്ലൈറ്റിലൊക്കെ കയറി, നല്ല കയറി 10 മിനിറ്റ് ആയപ്പോഴത്തേന് തന്നെ അവർ ഫുഡൊക്കെ സെർവ് ചെയ്യാൻ തുടങ്ങി. എല്ലാവർക്കും തന്നെ നല്ലപടി അടിപൊളി ഫുഡായിരുന്നു. ബീഫ് ബിരിയാണി, അതുപോലെ ചിക്കൻ ബിരിയാണി, ഏത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ തന്നെ ബിരിയാണി, സാലഡ്, അതുപോലെ പുഡിങ് സാൻഡ്വിച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ജ്യൂസ് ഉണ്ടായിരുന്നു, മാംഗോ ജ്യൂസും പൈനാപ്പിൾ ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു, മിക്സഡ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പുഡിങ്ങൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ നന്നായിട്ട് തന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് സ്വല്പം വിശ്രമിച്ചപ്പോഴത്തേനും അവർ ടീം കോഫി ആയിട്ട് വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കോഫി കൂടി കഴിച്ചു. കോഫി കൂടി കഴിച്ചിട്ട് ഒന്ന് റെസ്റ്റ് എടുത്തപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി. സാധാരണ യാത്രകളിലൊന്നും ഉറങ്ങാത്ത ഒരാളാണ് എനിക്ക്, യാത്രകൾ കണ്ടിരിക്കാനിഷ്ടം. പക്ഷേ ഇതെന്താണെന്ന് അറിയില്ല, ഒന്ന് ഉറങ്ങി തലേ ദിവസത്തെ ഉറക്കായിരിക്കും. അങ്ങനെ നമ്മളിത് ആ പുണ്യ ഭൂമിയിൽ കാലുകുത്താൻ വേണ്ടി പോവുകയാണ്. സൗദി അറേബ്യൻ്റെ ജിദ്ദ എയർപോർട്ടിലാണ് കേട്ടോ ഇറങ്ങണത്. അപ്പോൾ ഇറങ്ങുമ്പോഴത്തെ ഒരു കാഴ്ചയാണ്. രാത്രി കാണുന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നന്നായിട്ട് തന്നെ ഭംഗിയായിരുന്നു. ഞങ്ങൾ പകലാണ്, വൈകുന്നേരത്താണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ എയർപോർട്ടിൽ ഇറങ്ങിയതിന് ശേഷം ബസ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബസ് വന്നാൽ ഞങ്ങൾ പോകും, ബസ്സിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, മാഷാല്ലാ, യാത്രയൊക്കെ നന്നായിരുന്നു. ഇനി ഒരു 5.5 മണിക്കൂർ ഇരിക്കണം ഹോട്ടലിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ബസ്സൊക്കെ വന്ന് ഹോട്ടലിലേക്ക് എത്തി ഞങ്ങൾ. അൽഹംദുലില്ലാ, 4 പേർക്ക് അങ്ങനെയായിരുന്നു റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ 4 പേരാണ് റൂമിലുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഞാൻ മാത്രമേ ഉള്ളൂ, എൻ്റെ ഇളയച്ചി, ഇളയച്ചിയുടെ വീട്ടുകാരൊക്കെയാണ്, പിന്നെ കുടുംബക്കാരായിട്ട് കൂടെ ഉണ്ടായിരുന്നത്. ഗ്രൂപ്പിൽ വേറെയും കുറേ ആൾക്കാരുണ്ട്, 40-ഓളം പേരുണ്ട്. അപ്പോൾ ഇളയച്ചിൻ്റെ 2 നാത്തൂന്മാരും അതുപോലെ തന്നെ വേറൊരു ആളും കൂടിയാണ് അവളുടെ മകളുടെ ഉമ്മയും കൂടിയാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ 4 പേരും. അവിടെ ചെന്നതിന് ശേഷം ഞങ്ങൾ ഇഹ്റാം കെട്ടിയിട്ടാണല്ലോ പോയിരുന്നത്. അപ്പോൾ അത് എയർപോർട്ടിൽ നിന്ന് ഇഹ്റാം കെട്ടിയിരുന്നു. അത് കാരണം കൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് പെട്ടെന്ന് ഉംറക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യം തന്നെ വന്ന് നിസ്കരിച്ചിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ താഴെയാണ് മെസ്സ്, മെസ്സിൽ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. വൈകിട്ടത്തെ ഫുഡ് ഇവരെ ഒന്നുകൂടി ഹെവിയാണ്, എല്ലാ ഫുഡും ഉണ്ടാവും. ചപ്പാത്തി, പൊറോട്ടയും ഒരു റൈസ് ഉണ്ടാവും, മന്തി റൈസ് പോലെ ഒരു റൈസ് ഉണ്ടാവും. അതുപോലെ തന്നെ സാദാ ചോറുണ്ടാവും. ഞാനൊരു പൊറോട്ട, ഒരു ചപ്പാത്തി അങ്ങനെയാണ് കേട്ടോ വാങ്ങിയത്. ബീഫ് കറി ഉണ്ടാവും, അതല്ലെങ്കിൽ ചിക്കൻ കറി ഉണ്ടാവും. പിന്നെ ഒരു വെജിറ്റബിൾ കറി, സാമ്പാർ, ഇതൊക്കെയാണ് കേട്ടോ ഉണ്ടാവാറ്. അപ്പോൾ ഞങ്ങളിതാ ചപ്പാത്തിയും പൊറോട്ടയൊക്കെ കഴിച്ചു, ഒരു ഗ്ലാസ് കട്ടൻ ചായയും എടുത്തു. നല്ല അടിപൊളി ചെക്കന്മാരനാണ് കേട്ടോ, അവർക്ക് സെർവ് ചെയ്യാനൊന്നൊരു മടിയുണ്ടായിരുന്നില്ല. എന്ത് വേണമെന്നുണ്ടെങ്കിലും അവർ എത്ര വേണമെന്നുണ്ടെങ്കിലും തരുമായിരുന്നു. നല്ല ഫുഡും ആയിരുന്നു അൽഹംദുലില്ലാ. അതൊക്കെ നന്നായിട്ട് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. അതുപോലെ തന്നെ കഞ്ഞി വേണമെന്നുള്ളവർക്ക് കഞ്ഞി ഉണ്ടാവും, സാദാ ചോറ് വേണ്ടവർക്ക് സാദാ ചോറ്, അച്ചാറ്, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. പപ്പടമൊക്കെ ഉണ്ട് സാദാ ചോറിലേക്ക്. അതുപോലെ തന്നെ ഒരു ഫ്രൂട്ട്സ് ഉണ്ടാവും, എന്തെങ്കിലും പഴമോ അതല്ലാന്നുണ്ടെങ്കിൽ ആപ്പിളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഫ്രൂട്ട്സ്, അങ്ങനെ അതെല്ലാം കൂടി ഉണ്ടായിരുന്നു. ഞാൻ പൊറോട്ട കഴിച്ച് ആണല്ലോ എടുത്തത്. അപ്പോൾ അത് കഴിച്ചിട്ട് ഞങ്ങൾ ഉംറക്ക് പോയി. അന്നത്തെ ഒരു ദിവസം അങ്ങനെ അവസാനിച്ചു. അപ്പോൾ ഞാനിനി കാണിക്കാൻ പോണത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. പിന്നെ ഐഷാപ്പള്ളി പോയിട്ടാണ് പിന്നെ ഇഹ്റാം ചെയ്തത്. അപ്പോൾ ഹറമിൻ്റെ പുറത്ത് പോയിട്ട് ഇഹ്റാം ചെയ്യണമെന്ന് ഉള്ളതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഓരോ ഭാഗത്ത് പോയിട്ടാണ് കേട്ടോ ഇഹ്റാം ചെയ്തിട്ടുണ്ടായിരുന്നത്.
തായ്ഫിൽക്ക് പോയ കാഴ്ചകളുണ്ട്. അതേപോലെ തന്നെ ഐഷാ പള്ളിക്കാണ് കൂടുതൽ പോയിട്ടുള്ളത്, അത് കുറച്ചുകൂടി അടുത്താണ്. അപ്പോൾ എല്ലാം കവർ ചെയ്തിട്ടൊന്നും വ്ളോഗൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ടല്ലോ പോയിരുന്നത്, നമ്മൾ ഒരു ടൂറൊന്നും അല്ലല്ലോ പോയത്. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് കാണാൻ വേണ്ടിയിട്ടും ഒക്കെ കൂടി വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. അത് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാനിവിടെ ഷെയർ ചെയ്യാണ്. 95% പേരും ഉംറയും ഹജ്ജൊക്കെ ചെയ്തവരായിരിക്കും. എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ അവർക്കൊക്കെ കൂടി കാണാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ അത് ഷെയർ ചെയ്യണത്. ഇത് ഐഷാപ്പള്ളിയാണ്, ഫസ്റ്റത്തെ ഇസ ഐഷാപ്പള്ളിയിൽ നിന്നാണ് ഇഹ്റം ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഭാഗം ഞാൻ വീഡിയോ ചെയ്തതാണ്. തായ്ഫിക്കും പോയിന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ പോകുമ്പോൾ നമ്മൾ ചരിത്രം ഉറങ്ങുന്ന മണ്ണിലൂടെ ഒരുപാട് യാത്രകൾ ചെയ്തു. മദ്രസയിലൊക്കെ പഠിക്കുമ്പോൾ കേട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നേരിൽ കാണുമ്പോൾ നമുക്ക് എന്തോ വല്ലാത്തൊരു എന്തോ ആണ് എന്താണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റണില്ല. അതുപോലെ തന്നെ നമ്മൾ ഹജ്ജിന് പോകുന്ന സമയത്ത് ഒരു ദിവസം രാപ്പ അറക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള തമ്പുകളാണ് ഇത് ലക്ഷക്കണക്കിന് കാണാനുണ്ട്. അപ്പോൾ അത് ഉസ്താദ് പറഞ്ഞു തന്നപ്പോൾ അതും ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തതാണ്. ഒരുപാട് ഇങ്ങനെ ഉണ്ട്, കുറേ യാത്ര ചെയ്തു, ഒരുപാട് ചരിത്രങ്ങൾ കണ്ടു. ഹീറ ഗുഹയിലേക്ക് പോയി, അതിൻ്റെ മുകളിലേക്ക് ഞാൻ കയറിയിട്ടില്ല കേട്ടോ. എനിക്ക് അന്ന് തണ്ടൽ വേദനയായിരുന്നു, താഴെന്നാണ് ഞാൻ കണ്ടത്. എനിക്ക് കയറ്റങ്ങൾ കയറാൻ ബുദ്ധിമുട്ടാണ്. അൽഹംദുലില്ലാഹ് എങ്കിലും ഞാൻ ഒരുവിധമൊക്കെ കണ്ടു. അതേപോലെ എല്ലാ കുറേ കണ്ടു, ഇസ്മായിൽ നബിനെ അറക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുള്ള മല, അങ്ങനെ കുറേ ചരിത്രങ്ങൾ കേട്ടിട്ടുള്ള ചരിത്രങ്ങളൊക്കെ നേരിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റി. കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു വല്ലാത്തൊരു ഒരു എന്തോ ഒരു വല്ലാത്തൊരു മനസ്സുഖം എന്താണെന്ന് എനിക്കറിയില്ല. ഒരുപാട് മലകളും കുന്നുകളൊക്കെ ആയിട്ടാണല്ലോ പണ്ടേ നമ്മൾ ഈ ചരിത്രം കേൾക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ. അപ്പോൾ അതൊക്കെ ഒരുപാട് നല്ല ഭംഗിയായിട്ടുള്ള സ്ഥലങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ, മലകളും കുന്നുകളും. പിന്നെ ഉസ്താദിനെ കുറിച്ച് പറയാണ്ടിരിക്കാൻ പറ്റില്ല, പാട്ടും പ്രസംഗമൊക്കെ ആയിട്ട്. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു നല്ലൊരു ഗ്രൂപ്പാണെന്ന് തോന്നിയെന്ന്, വേറെയുള്ളവരൊക്കെ അവരുടെ ഗ്രൂപ്പിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇത് നല്ലൊരു ഗ്രൂപ്പായിട്ട് തോന്നി. ബക്ക എന്നാണ് ഗ്രൂപ്പിൻ്റെ പേര്. ഉസ്താദിനെ കുറിച്ചിട്ട് പറയാണ്ടിരിക്കാൻ പറ്റൂല. ഉസ്താദാണ് ചെറുപ്പക്കാരനാണ്, 29 വയസ്സാണെന്നൊക്കെയാണ് പറഞ്ഞത്. എങ്കിൽ കൂടിയിട്ട് മൂപ്പരുടെ പ്രവൃത്തിയൊക്കെ ഒരുപാട് വയസ്സായ ഒരാളുടെ ആയിരുന്നു, നല്ല കെയറിംഗ് ആണ് ആൾക്കാരൊക്കെ. വേറെയുള്ള ഗ്രൂപ്പിലെ ഉസ്താദുമാരെക്കാളൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്ന് നല്ല ക്ഷമയോടെ എല്ലാം ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. അത് എന്താ കാരണം അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, എല്ലാ ദിവസവും തന്നെ ഉംറക്ക് പോകുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ മിസ്സാകാൻ വേണ്ടി നോക്കും, നല്ല തിരക്കാണല്ലോ. അപ്പോൾ അതൊക്കെ ഒരുപാട് ശ്രദ്ധയോടെ ഉസ്താദ് നോക്കി കണ്ടുപിടിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തന്നിരുന്നു, പ്രസംഗിച്ചിരുന്നു. നല്ലൊരു ഉസ്താദ് തന്നെ ആയിട്ടാണ് കേട്ടോ തോന്നിയത്. മൂപ്പരുടെ പ്രവൃത്തിയിൽ ഒട്ടും തന്നെ നമുക്കൊരു അരോചകമല്ലാത്ത നല്ലൊരു ഉസ്താദായി തോന്നി. കൂടെ ഉള്ളവരും തന്നെ നല്ല എല്ലാവരും തന്നെ ഓരോരുത്തരും തന്നെ തമ്മിൽ നല്ല സഹകരണ മനോഭാവത്തോട് കൂടിയിട്ടുള്ളവരായിരുന്നു എല്ലാവരും തന്നെ. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ മിസ്സാവാൻ വേണ്ടി നോക്കും, അത്ര ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവർക്കും തന്നെ തൊണ്ടവേദനയും പനിയും ചുമയൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. അൽഹംദുലില്ലാഹ് എല്ലാവരും തന്നെ നല്ല വൃത്തിക്ക് തന്നെ ഉംറയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. ഇപ്പോൾ ഇതാണ് ഞങ്ങൾ ബസ്സൊക്കെ ഇറങ്ങിയിട്ട് ഇനി നമ്മുടെ ഹറമിലേക്ക് പോകണ ഒരു കാഴ്ചയാണ് കേട്ടോ. ഇതും ഹറമിലേക്ക് പോകണ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും തന്നെ നല്ലോണം തന്നെ തിരക്കുള്ളൊരു സമയത്തായിരുന്നു. അപ്പോൾ നല്ലൊരു തിരക്കും ബിൽഡിങ്ങുകളൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. കൊട്ടാരങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഭംഗിയുള്ള ബിൽഡിങ്ങും കൊട്ടാരങ്ങളൊക്കെയാണ് കണ്ണഞ്ചി പോകുന്നത്. നബിയുടെ വീടിൻ്റെ തൊട്ടുപുള്ള ഭാഗങ്ങളിലൊക്കെ കൊട്ടാരങ്ങളാണ്. അപ്പോൾ മാഷാല്ലാഹ് അതൊക്കെ കാണാനും എല്ലാവർക്കും തന്നെ, ഇനി കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവർക്കും തന്നെ മരിക്കണേന് ഉള്ളിലായിട്ട് ഉംറയോ ഹജ്ജൊക്കെ ചെയ്യാനുള്ള ഭാഗ്യം റബ്ബ് നൽകട്ടെ എന്ന് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ അത് ആവർത്തിക്കുന്നു. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഇവിടെ ഇഷ്ടപ്പെട്ടിട്ടുള്ള നമ്മുടെ പ്രാവുകളുടെ കൂട്ടം എന്നും കാണും കേട്ടോ. അത് അതിലേറെ രസമാണ് കേട്ടോ കാണാൻ. നമ്മളെ കാണുമ്പോഴത്തേനൊന്നും ഒരിക്കലും പ്രാവ് പാറിപ്പോകത്തൊന്നുമില്ല. ഒരുപാട് ധാന്യങ്ങൾ ആൾക്കാർ വാങ്ങിച്ചിട്ടിട്ട് കൊടുത്തിട്ടിരിക്കുന്നുണ്ട്, അതും കഴിച്ചുകൊണ്ട് അവരവിടെ കൂട്ടം കൂട്ടായിട്ട് പാറി ഇങ്ങനെ രസിക്കുകയാണ്. നല്ല രസമാണ് അവരുടെ ഇടയിൽ കൂടെ ഉള്ള നമ്മുടെ ഈ പോക്ക്, നല്ല ഭംഗിയാണ്. ഒട്ടും തന്നെ നമുക്ക് കണ്ടാലും ഒരു മടുപ്പ് തോന്നില്ല. അങ്ങനെ അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് മാഷാല്ലാഹ് കഴുവൻ്റെ അടുത്തേക്ക് എത്താനായി. അപ്പോൾ കഴുവൻ്റെ അടുത്തേക്ക് എത്തുന്ന സമയത്ത്, ജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മൾ കഴുവ കാണുന്ന സമയത്ത് നമ്മൾ കരഞ്ഞു പോകുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാണ് കരയണത്, ഒരു നല്ല കാര്യം കാണുമ്പോൾ സന്തോഷിക്കല്ലേ വേണ്ടതെന്ന്.
പക്ഷേ ഞാനും അൽഹംദുലില്ല കരഞ്ഞു പോയിട്ടോ. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമ്മൾ നിസ്കരിക്കാൻ തുടങ്ങിയ മുതൽ, മദ്രസ്സിൽ പോകാൻ തുടങ്ങിയ മുതൽ ഈ ഒരു കഅബയെക്കുറിച്ചാണല്ലോ കേട്ടോണ്ടിരിക്കുന്നത്. ഒരു ഈ കഅബ എന്ന് നമ്മൾ മനസ്സിലൊരു ചിത്രം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ ചിത്രം നമ്മുടെ മനസ്സിൽ കണ്ണിൽ നേരെ കാണുമ്പോഴുള്ള ഒരു ആ ഒരു ഇത്, അത് എങ്ങനെയെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അൽഹംദുലില്ലാ മാഷാല്ലാ അവിടെ എത്തിപ്പെട്ടു കഅബ. നമ്മൾ ജനിച്ചിട്ട് ആദ്യമായിട്ട് കഅബ കാണുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ളത് റബ്ബിൻ്റെ അടുത്ത് ചോദിക്കാന്നൊക്കെ ഉസ്താദ് പറഞ്ഞു, അങ്ങനെ മുമ്പും കേട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളും മോഹങ്ങളും മുറാദുകളൊക്കെ അവിടെ റബ്ബിൻ്റെ മുന്നിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, റബ്ബ് സ്വീകരിക്കട്ടെ. ഇതിനൊക്കെ ഇടയിൽ ഇവരുടെ ഈ ഒരു പരിപാടി അടിപൊളിയാട്ടോ. ഇവർ നല്ലോണം എൻജോയ്മെൻ്റ് ചെയ്തിട്ടാണ് കേട്ടോ ക്ലീനിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. നിസ്കരിക്കുകയാണെന്നുണ്ടെങ്കിലും തവാഫ് ചെയ്യണമെന്നുണ്ടെങ്കിലും അവരതിനിടയിൽ കൂടെ കയറി നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തിട്ട് അവർ നല്ലോണം ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് അത് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അൽഹംദുലില്ലാ ഒരിക്കൽ കൂടി പറയാണ്, അൽഹംദുലില്ലാ കഅബ കണ്ടപ്പോൾ നല്ലോണം തന്നെ നമുക്ക് അവിടെ കണ്ടിങ്ങനെ കണ്ടോണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തോന്നും കേട്ടോ. എന്താണ് അവിടുത്തെ ഒരു പ്രകാശവും ഒക്കെയെന്ന് നമുക്ക് പറഞ്ഞാൽ ആവില്ല. എന്തൊരു കാര്യം തന്നെ നമുക്ക് മറ്റുള്ളവർ പറഞ്ഞ് തരുന്നതിനേക്കാൾ ഒക്കെ കൂടുതലായിട്ട് നമ്മളത് അനുഭവിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റേതായ ഒരു വേദനയാണെന്നുണ്ടെങ്കിലും സുഖമാണെന്നുണ്ടെങ്കിലും അനുഭവിക്കാൻ പറ്റുള്ളൂ. ഒരു പല്ലുവേദന വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് പല്ലുവേദന വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗുളിക കഴിച്ചോ ഉപ്പുവെള്ളം നിറച്ചോ എന്നാ മാറുമെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് പല്ലുവേദന വരുമ്പോഴാണ് അത് എത്രത്തോളം കഠിനമാണെന്ന് അറിയുള്ളൂ. അതുപോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്, നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളതും വീഡിയോയിൽ കണ്ടതിനേക്കാൾക്കും ഒക്കെ ഒരുപാട് ഒരുപാട് അത്ഭുതമാണ് കേട്ടോ നമ്മൾക്ക് കാണാനുള്ള ഈ ഒരു കാഴ്ച. അതുപോലെ തന്നെ സംസം വെള്ളം വെച്ചത് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലേറെ അത്ഭുതപ്പെട്ടൊരു കാഴ്ചയാണ്. തണുപ്പ് വേണ്ടവർക്ക് തണുപ്പുള്ളതുണ്ട്, ചൂടുള്ളത് വേണ്ടവർക്ക് ചൂടുള്ളതുണ്ട്. ഇത് എല്ലാ ഭാഗത്തും, മക്കത്തായാലും മദീനത്തായാലും എല്ലാ ഭാഗത്തും ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉംറ ചെയ്യുന്ന ഏഴ് തവാഫ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും തന്നെ ദാഹം വരും. അപ്പോൾ ഇഷ്ടംപോലെ എടുത്ത് കുടിക്കാം. അതുപോലെ തന്നെ മുസാഫ് വെച്ചതാണ് കേട്ടോ ഇത്. അതും ഒരു വല്ലാത്തൊരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അൽഹംദുലില്ലാ എല്ലാം തന്നെ കൺകുളിർക്കെ കാണാനുള്ളൊരു കാഴ്ചയായിരുന്നു. മഷാല്ലാ ഒക്കെ കാണാനും അവിടെ പോവാനും എല്ലാവർക്കും സാധിക്കട്ടെ. അങ്ങനെ ഉംറയുടെ ആദ്യത്തെ തവാഫ് കഴിഞ്ഞ് ഇനിയിപ്പോൾ സഫാ മർവയിലൂടെ ഇടയിലൂടെ ഉള്ള ഈ നടത്തത്തിലാണ് കേട്ടോ. അതും തന്നെ ഒരുപാട് തിരക്ക് ഉള്ള ഒരു ഭാഗമായിരുന്നു. എല്ലാ ഭാഗത്തും തന്നെ നല്ല തിരക്കാട്ടോ. ഈ പച്ച തട്ടങ്ങളാണ് കേട്ടോ ബക്കയുടെ തട്ടം, ഞങ്ങളുടെ തട്ടം എവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും പെട്ടെന്ന് കണ്ടുപിടിക്കാനായിട്ടൊക്കെ പറ്റും. അങ്ങനെ എല്ലാം കൊണ്ടും തന്നെ അൽഹംദുലില്ലാ സൂപ്പറായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കാനൊക്കെ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഭാഗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു തണുപ്പായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു തണുപ്പായിരുന്നു. അപ്പോൾ ഹാജറ ബീവി ഓടിയ ഭാഗവും എല്ലാം കൊണ്ടും തന്നെ അവിടെ നല്ല ധന്യമായിരുന്നു. അവിടെയൊക്കെ അത് കൂടെയൊക്കെ നടന്നു, എല്ലാം കഴിഞ്ഞു. പഠിച്ചവന് എല്ലാവരുടെയും ഉംറയും ഹജ്ജൊക്കെ സ്വീകരിക്കുമാറാറ. അപ്പം എല്ലാ ഭാഗങ്ങളും തന്നെ അതിമനോഹരമായിട്ടാണ് കേട്ടോ പണി കഴിപ്പിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയാണ്, ഒക്കെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തോന്നിപ്പോകും. അപ്പോൾ ഇസ്മായിൽ നബി കാലിട്ടടിച്ചിട്ടുള്ള നമ്മുടെ സംസം കിണർ കാണാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അവിടേക്ക് ഇപ്പോൾ ബിൽഡിങ്ങുകൾ വന്നിട്ടാണ് എന്നാണ് പറഞ്ഞത്, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അവിടെയും തന്നെ ഇഷ്ടംപോലെ നമുക്ക് സംസം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അൽഹംദുലില്ലാ ഒക്കെ തന്നെ കണ്ടു. കണ്ടവർക്ക് ഒന്നും കാണുമ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നില്ല, പക്ഷെ കാണാത്തവർക്ക് കാണുമ്പോൾ നല്ലൊരു അത്ഭുതമായിട്ട് തന്നെ തോന്നിപ്പോകും കേട്ടോ. ഒരു പ്രാവശ്യം പോകുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും അങ്ങോട്ട് തന്നെ പോകാൻ വേണ്ടിയിട്ട് നല്ലൊരു ജിജ്ഞാസ, നല്ലൊരു ഇഷ്ടം തോന്നിപ്പോകും. ഇപ്പോൾ ഈ പച്ച ലൈറ്റ് കാണുന്നതാണ് കേട്ടോ. ഇവിടെ ഇവിടെയാണ് സംസം കിണർ എന്നാണ് പറഞ്ഞു വരുന്നത്. ഇപ്പോൾ അതാ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് റൂമിലേക്ക് വരികയാണ്. റൂമിലേക്ക് വരുന്ന സമയത്തുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഞാൻ പറഞ്ഞില്ലേ പ്രാവുകളുടെ ഇഷ്ടംപോലെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല നല്ല ബിൽഡിങ്ങുകളും കൊട്ടാരങ്ങളും കച്ചവടക്കാരും ഒക്കെ ആയിട്ടാണ് കേട്ടോ ഞങ്ങളുടെ ഹോട്ടലിലേക്ക് എത്തുക. ഹോട്ടലിലേക്ക് കുറച്ച് ഒരു ഇത്തിരി സമയം നടക്കാൻ വേണ്ടിയിട്ടുണ്ട്, ഒരു 10 മിനിറ്റൊക്കെ നടക്കാൻ വേണ്ടിയിട്ടുണ്ട്. നല്ല തിരക്കൊക്കെ ഉള്ള ഭാഗത്ത് കൂടെ തന്നെയാണ് കേട്ടോ ഹോട്ടലിലേക്ക് നമ്മൾ വരുന്നത്.
ഇപ്പോൾ ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ മക്കത്തും. അങ്ങനെ ഒരുപാട് ഇങ്ങനെ പുറത്ത് പുറത്തല്ല റൂമിൽ തന്നെ ആയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ റൂമിലേക്ക് അങ്ങനെ വന്ന് അവിടെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളൊന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഹറമിലേക്ക് പോവാറുണ്ട് കേട്ടോ. വൈകുന്നേരമൊക്കെ ഹറമിൽ ഇങ്ങനെ പോയി ഇരിക്കാനും അവിടെ നിസ്കരിക്കാനും സുന്നത്ത് നിസ്കരിക്കാനും അവിടുത്തെ കാഴ്ചകൾ ഇങ്ങനെ കണ്ടിരിക്കാനൊക്കെ ഒരുപാട് നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ വീണ്ടും ഹറമിലേക്ക് പോവാറുണ്ട്. അപ്പോൾ നല്ല കുറച്ച് ദിവസങ്ങളായിരുന്നു മക്കത്ത് ഉണ്ടായിരുന്നത്. 10 ദിവസത്തോളം മക്കത്ത് ഉണ്ടായിരുന്നു. മാഷാല്ലാ, നല്ല കുറച്ച് ദിവസങ്ങൾ അവിടെ ചെലവഴിക്കാൻ വേണ്ടിയിട്ട് പറ്റി. അൽഹംദുലില്ലാ, ഒക്കെ റാഹത്തായി തന്നെ നടന്നു. റൂമിലെത്തി വീണ്ടും ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്തിട്ടാണ് വീണ്ടും പോകാറ്. അപ്പോൾ എല്ലാവർക്കും തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എത്രത്തോളം ഭംഗിയായിട്ടുണ്ട്, എത്രത്തോളം ക്ലിയർ ഉണ്ട്, ക്ലാരിറ്റി ഉണ്ട് ഒന്നും അറിയില്ല. എൻ്റെ സൗണ്ട് എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടാവുമെന്ന് അതും അറിയില്ല. എന്തായാലും തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കുകയാണ്. എല്ലാവർക്കും തന്നെ ഇഷ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട്. അപ്പോൾ ഇനി ഇൻഷാല്ലാ മക്കത്തുള്ള ഒരു മദീനത്തുള്ള ഒരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യാനുണ്ട്. അതും കൂടി അപ്ലോഡ് ചെയ്യണം, എല്ലാവരും കാണണം, സഹകരിക്കണം, നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. മഷാല്ലാ മഷാല്ലാ മഷാല്ലാ, എൻ്റെ ചാനൽ 23K ആയിട്ടുണ്ട് കേട്ടോ. അതിനെക്കുറിച്ച് പറയാൻ വിട്ടുപോയ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് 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 നന്ദി അറിയിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാതെ ഒരിക്കലും തന്നെ എനിക്ക് മുന്നോട്ട് പോകാനാകില്ല. അപ്പോൾ ഇൻഷാല്ലാ ഇനി ടിപ്പ് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും തന്നെ ബൈ, താങ്ക് യു.